നമുക്കൊരു ചീൻചട്ടി നിറയെ എന്താ ചെമ്മീൻ, കാരയുണ്ട്, പിന്നെ എന്താ മുട്ട ചെമ്മീൻ, പിന്നെ ചെറുതുങ്ങളും ഉണ്ട് കേട്ടോ. കൂടാതെ കുറച്ച് നമ്മുടെ പുഴ മീൻ, കണ്ടത്തിലൊക്കെ ഉണ്ടാകുന്ന സാധാരണ മീനുകൾ. ഹായ് ഗൈസ്, വെൽക്കം ടു അവർ ചാനൽ RV പരിവാർ. ഇന്ന് നമ്മൾ ഒരു ഫിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിന്ന് പോകുന്നേക്കാണ്. ഇന്ന് ഫാമിലി ആയിട്ടുള്ളൊരു സംഭവമില്ല. നമ്മൾ നമ്മുടെ കൂട്ടുകാരന്മാരുടെ കൂടെ നമ്മൾ നേരെ വന്നേക്കാണ്. അതിന് വേണ്ടിയിട്ടുള്ളത് സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇന്ന് ഗോവൻ്റെ അച്ഛനും ആണ് ഇടുന്നത്. ഇതാണ് നമ്മുടെ ഗോവൻ, ഇത് ഗോവൻ്റെ അച്ഛൻ, നമ്മുടെ അളിയനാണ്. അളിയുടെ പേരെന്ന് പറഞ്ഞാൽ ബിനു അളിയൻ എന്നാണ് കേട്ടോ. സോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്ന വഴിയിൽ നേരെ കാണാം. ഓക്കെ, അപ്പം നമ്മളിത് പോകുന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് എന്ത് വഴിയാണെന്നൊരു രക്ഷയില്ല. ഇത് എങ്ങനെയൊക്കെ പോകണമെന്നൊന്നും ഒരു പിടിയില്ലാത്തൊരു വഴിയാണ് കേട്ടത്. നോക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്തായാലും ചെന്ന് കഴിയുമ്പോൾ എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. അപ്പോൾ ഓക്കെ, എന്തായാലും അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണിച്ചു തരാം കേട്ടോ. പക്ഷെ രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ, ഒന്നും പറയാനല്ല. ഇതിലെ ഏതി കൂടി പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഇതേ ഒരാൾ പോകുന്ന കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗോവൻ്റെ ഫസ്റ്റത്തെ വലയിട്ടു. അതിലെന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊരു പിടിയില്ല. നമ്മൾ ഭയങ്കര ആകാംക്ഷയിലാണ് കേട്ടോ. എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഗോവൻ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കനം വല്ലതും ഉണ്ടോ ഗോവ? പൂമീൻ്റെ കുഞ്ഞാണത്. വേറെ ഒന്നും കിട്ടിയില്ല എന്ന് തോന്നുന്നു ഫസ്റ്റത്തേൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം കേട്ടോ നമുക്ക്. മീനുകളുണ്ട്, തുള്ളി കളിക്കുന്നുണ്ട് ഇവിടെയൊക്കെ വെട്ടണണ്ട. ഗോവ അതൊരു ശ്രീലങ്ക ആയിരുന്നോ കേരളമായിരുന്നോ? കേരളമായിരുന്നോ? കേരളം പോലെ ആയിരുന്നു അത് വീണതെന്നാണ് പറയണത്. നമുക്ക് നോക്കാം. ഇത് വലിയ പ്രൊഫഷണൽ മറ്റേ വലക്കാരൊന്നുമല്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം, അത്രയേ ഉള്ളൂ. എന്തോന്ന് പെടയുന്നുണ്ട് അല്ലേ? ചെമ്മീനുണ്ട്. ചെമ്മീനുണ്ടെന്നാണ് പറയുന്നത് ഗോവൻ. നോക്കാം നമുക്ക്. എന്തോ ഒരു മീനുണ്ട്, നമുക്ക് നോക്കാം എന്താണോ ഉള്ളത്. എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ട്. അത് നമ്മുടെ സെയിം തന്നെ, നമ്മുടെ പൂമീൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഇതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറഞ്ഞോണ്ടാ. ചെമ്മീൻ കണ്ട ഒന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് നാരൻ ചെമ്മീൻ കേട്ടോ. നാരൻ ചെമ്മീനാണ് നമ്മൾ പിടിച്ചേക്കുന്നത്. കിട്ടില്ല സാധനം കിട്ടിയിട്ടുണ്ട്. അതേ കണ്ട, ആ ഒരു കയ്യിലൊന്ന് കാണിച്ച് കണ്ട ലെവല് അതൊന്നും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നു കേട്ടോ. കളയല്ലേ. ഓക്കെ, അപ്പോൾ അതാ നമുക്ക് നെക്സ്റ്റ് പോവാം. അച്ഛൻ്റെ വലയിടൽ കാണാം നമുക്ക്. എന്തോ കണ്ടിട്ടുണ്ട്, എന്തോ സംതിങ് ഉണ്ട്. ഓക്കെ, ഇന്ന് അച്ഛൻ വാക്സിൻ എടുത്തേക്കാണ് കേട്ടോ പറഞ്ഞ പോലെ. അതിൻ്റെ ഒരു ചെറിയൊരു ഇത് കൊണ്ട് ഉണ്ടാവും. ബട്ട് എന്താണ് നോക്കട്ടെ. അവിടെ കുടുങ്ങി കിടക്കണം കേട്ടോ. അവിടെ മൂലൊന്ന് കുടുങ്ങി കിടക്കുകയാണ്. നോക്കാം നമുക്ക് എന്താണാവും. കുറ്റിയൊക്കെ നോക്കി ഇറങ്ങുക ഗോപ. ഓക്കെ, നമുക്ക് ഇതിൽ എന്തെങ്കിലും ഉണ്ടായില്ലയോ എന്ന് നോക്കട്ടോ. നോക്കട്ടെ അച്ഛാ. അച്ഛൻ്റെ കയ്യിൽ എന്തോ ഒരു മീനുണ്ട്. ചെമ്മീനുണ്ട്, ഒരു മീൻ എന്തോ സംതിങ് ഉണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. നോക്കട്ടെ, എന്താ അച്ഛാ കാണിച്ച് നോക്കട്ടെ. എന്തോ സംതിങ് ഉണ്ട് കേട്ടോ, അതിലുണ്ട്. നമുക്ക് അവിടെ ചെന്ന് കാണിച്ചു തരാം കേട്ടോ. കിട്ടി നമ്മുടെ അതേപോലെ നേരത്തെ മുട്ട ചെമ്മീൻ. ഇതെന്താ? മുട്ട ചെമ്മീൻ. ഓക്കെ, ഒന്ന് കയ്യിൽ വെച്ചൊന്ന് കാണിച്ച്. ഓക്കെ, ലെവല് കയറി വരുന്നുണ്ട്. നേരത്തെ ഇതിന് ഇച്ചിരി വലുതായിരുന്നു നേരത്തെ കിട്ടിയത് തോന്നുന്നു. ഉണ്ട് സാധനം ഉണ്ടെന്നാ പറയുന്നത്. നോക്കട്ടെ നമുക്ക്. കിട്ടില്ല സാധനം കിടപ്പുണ്ട് കേട്ടോ. വരുന്നുണ്ട് കിട്ടില്ല സാധനം വരുന്നത്. കണ്ട കയറി വരുന്നുണ്ടോ മക്കളെ? എന്താണ് ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ. എവിടെ കരിമീൻ? ചെറുതാണ്, എന്നാലും ഓക്കെയാണ്. എന്നാലും കിട്ടിയല്ലോ. കരിമീനേക്ക് കരിമീൻ, അത് പറയുമ്പോൾ കരിമീൻ തന്നെയാണല്ലോ. ചെറുതും വലുതൊന്നുമില്ലല്ലോ നമ്മള്. ഓക്കെ, അത് മുട്ട ചെമ്മീനായിരുന്നു അല്ലേ? ഓക്കെ, വേറെ എവിടെ കരിമീൻ? എവിടെ? കുഞ്ഞാണ്. ഓക്കെ, അതിൻ്റെ ഉള്ളുണ്ട്. ഓക്കെ, വരട്ടെ കേട്ടോ. കരിമീൻ പൊരിക്കാം. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ എടുത്തിട്ടെ
പള്ളത്തിയായിരുന്നോ? ആ ഓക്കെ, പള്ളത്തിയായിരുന്നു കേട്ടോ. അത് കരിമീനല്ല, പള്ളത്തിയായിരുന്നു. ഓക്കെ. ആ ഇതേ റൗണ്ട് കറക്റ്റ്. ആ വെള്ളത്തിൽ നിന്ന് അത്രയും കറക്റ്റായിട്ട് എറിയുന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ ആ പ്രൊഫഷണലിസം മനസ്സിലാവുമല്ലോ. നമുക്ക് മറ്റേ ചെമ്മീൻ കിട്ടിയാണ് കേട്ടോ, വലിയ ചെമ്മീനുകളാണ് നമ്മൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വേറെ വലിയ മീനുകളും കാര്യങ്ങളും ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ചെമ്മീൻ മാത്രമാണ്. ഒന്ന് കാണിച്ചത് ആ തപ്പി കിട്ടിയതേ മറ്റേ വള്ളത്തി കുഞ്ഞിനെ രണ്ടെണ്ണത്തിന് കൂടെ വന്നിട്ട്. അതുകൂടാണ്ട് ഒരു വലിയ ചെമ്മീൻ ഉണ്ടായിരുന്നു അതിൽ. ആ കിട്ടിയതേ മുതലിതേ സാധനം കേറി വരുന്ന കണ്ട, തട്ടി വെറുപ്പിച്ച കണ്ട. ഇതണ്ട പോയി കളയല്ലേ, അതിനെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ദേ ഓരോ സാധനങ്ങൾ നമുക്ക് അത്രയേ ഉള്ളൂ. ദേ ഇപ്പോഴും ഭൂമി സാധനം നമുക്ക് കിട്ടേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കണ്ട മുട്ടച്ചെമ്മീനുണ്ട്, ഭൂമിന്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. മടലിന്റെ ഉള്ളിൽ ഇട്ടിട്ട് കോവനിട്ടിട്ട് അതാകെ കീറി കിടക്കുകയാണ് വല. സോ അതിന്റെ തെറി പറിച്ചിലാണ് ഇപ്പൊ കണ്ടതാട്ടോ നിങ്ങള്. മുട്ടച്ചെമ്മീൻ ഒന്ന് കഴുകി കാണിച്ചു കൊടുത്തേ കോവ, ഒന്ന് കഴുകിയെടുക്ക്. ആ കിടില്. ഇതാണ് നമ്മുടെ സാധനം, മുട്ടച്ചെമ്മീൻ എന്ന് പറയുന്നത് നമ്മുടെ സാധനം. കണ്ടാ, ഇതിന്റെ കാല് ഭയങ്കര വലുതായിരിക്കുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മിക്കവരും കണ്ടിട്ടുണ്ടാവും. ഒന്ന് കാണിച്ചു കൊടുത്തേ കോവ. എവിടെ നാരൻ ചെമ്മീനും കാണിച്ചു കൊടുക്കേ. ആ ഓക്കെ, ഇതേ 2 ചെമ്മീനുണ്ട്. ഇതാണ് നമ്മുടെ മുട്ടച്ചെമ്മീൻ. ഈ കാണുന്നതാണ് നമ്മുടെ മുട്ടച്ചെമ്മീൻ, ഇത് നാരൻ ചെമ്മീൻ. ഓക്കെ, മാർക്കറ്റിൽ കിലോ 350 രൂപ. മാർക്കറ്റിൽ കിലോ 350 രൂപ സാധനം. ഇത് എത്രയാ? ഇതിന് മാർക്കറ്റില്ല, ഇത് അതെ പിടിക്കാൻ പാടില്ല. അതേ ഒരെണ്ണം കേട്ടേ പൊളിക്കണത്. ആ എടുക്ക് നമുക്ക് നോക്കാം. ഇതേ 2 എണ്ണം നമുക്ക് ഈ ഒരു വീശലിന് 2 എണ്ണം കിട്ടിയിട്ടുണ്ട്. ബാക്കി നോക്കട്ടെ. ചെറുത് ചെറിയ നാരൻ, ചെറുത് നമ്മുടെ സാധാരണ നമ്മൾ വീട്ടിൽ മേടിക്കാറുള്ള തെള്ളിത്തെമ്മീൻ. തെള്ളിച്ചെമ്മീൻ. അതിന് ചെറുതിനെ പറയണാണ് തെള്ളിച്ചെമ്മീൻ. എന്താണ് ഒന്നുകൂടി പറയാമോ? ജമ്പിങ് പ്രോൺ. അപ്പൊ ഗോവൻ പറഞ്ഞേക്കണേ ജമ്പിങ് പ്രോൺ എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കറിയില്ലായിരുന്നത്, നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. ഓക്കെ, അപ്പൊ അച്ഛനെന്തോ കാണിക്കുന്നുണ്ട്. എങ്ങോട്ടാ പോവാന്നാണോ? നമ്മളിവിടെ നിർത്തുകയാണ്, നമ്മള് അടുത്ത പോവാം. നീങ്ങിക്കാനാണ് പറഞ്ഞത്. ഓക്കെ അച്ഛൻ പറഞ്ഞത് നീങ്ങിക്കാനാണ്. അച്ഛൻ അവിടെ നിന്ന് പോവാണ്. അച്ഛനൊരു ശ്രീലങ്കേന് വിട്ടേക്കണം കേട്ടാ. ആ കുമ്പളമാണോ അത്? കേരളമാണോ അത്? ഒരു കുമ്പളമാണോ എന്താണോ അത് പോയതെന്ന് ഒരു പിടിയില്ല കേട്ടോ. അച്ഛനാണ് ചെയ്തത്. കുമ്പളമാണെന്നാണ് പറയണ കേട്ടോ. നമുക്ക് നോക്കാതെ എന്തായാലും വരട്ടെ. ഇന്നലെ പറ്റിയില്ല. ഓക്കെ, ആകെ ആപ്പി കൂടിയാണ് അച്ഛനെ ഇപ്പൊ ഇട്ടത്. ഓക്കെ, കളയല്ലേ. ചെമ്മീനാണ് ഫുള്ള് ചെമ്മീനാണ്. ചെമ്മീൻ ഇത് നിങ്ങൾ കാണുന്നുണ്ടോ? ഫുള്ള് ചെമ്മീൻ. ഇത് ഗോവന്ന് കാണിച്ചു കൊടുത്ത് നോക്കി. നമുക്ക് കിട്ടുന്നതെല്ലാം ഫുള്ള് ചെമ്മീൻ മാത്രമാണ്. നാരൻ മുട്ട ചെമ്മീൻ മാത്രമാണ് കേട്ടോ ഇപ്പൊ കിട്ടുന്നത്, അല്ലേ ഗോവ? യെസ്. ഓക്കെ, അപ്പൊ ഇന്ന് എന്തായാലും നമ്മള് ചെമ്മീൻ വറുത്ത് പൊരിച്ച് കഴിക്കാം. ഈ സാധനം ഇടണ്ട, ഈ സാധനം ഇടണ്ട കേട്ടോ. മറ്റേത് വെക്കണ്ട, കാരണം ഒരുപാട് സാധനം നമുക്ക് സാധനം ഇടാനുള്ളതാണ്. എല്ലാം ഇല്ല, ചാടൂല സാധനം. നമുക്ക് നോക്കാം. അപ്പൊ അച്ഛൻ്റെ ഈ വീശ് ഒട്ടും മോശമായില്ല. നമുക്ക് ഒരുപാട് നാരൻ ചെമ്മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു ഭാഗ്യമില്ലാത്തൊരു വ്യക്തി വന്നിട്ടുണ്ട്. എന്താണ്? നന്ദു. ഇത്രയും വലിയൊരു ഹോള് ഇവിടെ ഉണ്ടായിട്ട് അതിൽ കൂടി രക്ഷപ്പെടാതെ ഈ ചെറിയ ഹോളിൽ കുടുങ്ങിയവനെ എന്ത് ചെയ്യണം നമ്മ? അതൊരു കോമഡിയാണ്. ചെറിയൊരു നന്ദനെയാണ് നമുക്ക് കിട്ടിയിരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത നമ്മളിതേ സാധനം വന്നിട്ട് അതിൽ നമുക്ക് കുറെ പള്ളത്തി കുഞ്ഞും ഒരു എന്തോ ഒരു സാധനം കൂടി കിട്ടിയിട്ടുണ്ട്. കരിമീൻ. ഒരു കരിമീൻ പൊരിക്കുന്നുണ്ട്. നമ്മുടെ പുറകെ ബാക്കി എല്ലാരും ഇങ്ങനെ പുറകെ വന്നോണ്ടിരിക്കുകയാണ്. ഇത് അയ്യോ ഇപ്പൊ പുഴയിൽ പോയേ. എന്തോ ഒരു ഡയലോഗ് ഇറക്കിയല്ലോ, പറഞ്ഞോളൂ. എന്തോ പറഞ്ഞോളൂ. അതെ. അപ്പൊ ആ ഒരു ലെവലാണ് നമ്മൾ പോകുന്ന കേട്ടോ. നമുക്ക് നോക്കാം, എന്താണെങ്കിലും നമുക്ക് പിന്നെ പോയിട്ട് നോക്കാം. ബാക്കി ഒരു രക്ഷയില്ലാത്ത പ്ലേസ് ആണ് കേട്ടോ. നമ്മളുടെ കൈതാരം കൂട്ടുപള്ളിയുടെ നേരെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ സ്ഥലം.
ഈ സ്ഥലത്താണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കൊക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് അപ്പുറത്താണ് എല്ലാം. ഒരു രക്ഷയില്ലാത്ത ഒരു സ്പോട്ടാണ് കേട്ടോ, ഒന്നും പറയാനില്ല മക്കളെ. കാണാനായിട്ടുണ്ട് നിങ്ങൾക്ക് ശരിക്കും. ഈ അച്ഛനെ ഏറ്റവും അറ്റത്ത് അവിടെ നിന്ന് ഇടുകയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ നടന്നു പോകുന്നത്. ഞങ്ങൾ സൂം ചെയ്ത് കാണിക്കാം. ഇത് സൂമിങ് ആണ് കേട്ടോ. ഇതിലെന്തോരം കിട്ടും നോക്കാം നമുക്ക്. കൊള്ളാം. ഒരു കളറുള്ള സാധനം ഇതാണ്. ഈ സാധനത്തിന് ഇനി പറഞ്ഞത് എന്താണ് നച്ചറ, എന്താണ് എൻ്റെ പേര്? നച്ചറ. ഇതാണ് ഈ സാധനം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെമ്മീൻ ഒരെണ്ണം, മുട്ട ചെമ്മീനും ഉണ്ട്. ഈ നമ്മുടെ കുഞ്ഞ് പള്ളത്തി കുഞ്ഞിന് 2 കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെമ്മീൻ ഓടിക്കളിക്കുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്. 2 ഇതാണ് നമ്മുടെ നച്ചറ മീൻ. അതല്ലേ കളഞ്ഞാ കണ്ട അതിനെ കളഞ്ഞു. അതിനെ കളഞ്ഞു കേട്ടോ. കട്ടുകഴപ്പ് അതിൻ്റെ ഒരു കുത്ത് കിട്ടിക്കഴിഞ്ഞാൽ, കട്ടുകഴപ്പ് നമ്മുടെ കൈയുമ്പോൾ ഇവിടെ കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ ഏറ്റവും അറ്റത്ത് വരെ കുത്ത് കട്ടുകഴപ്പ് ഉണ്ടാവുമെന്ന് പറയണേ. ഒരു സാധനത്തിനാണ് പിടിച്ചത്. അത് നമ്മൾ നേരെ തിരിച്ചിട്ടോ. ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴേ എത്തി. ഒരു അസ്തമയം കാണുന്ന ഒരു സംഭവമാണത്. നമുക്ക് കിട്ടിയ സാധനങ്ങളെല്ലാത്തിനും നമ്മൾ മറിക്കുകയാണ് കാണുന്നത്. കൂടുതലും നമുക്ക് ചെമ്മീനാണ് കിട്ടിയത്. ചെമ്മീൻ പിന്നെ കരിമീൻ പൊരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്. ഒരു ഞണ്ടും ഉണ്ട്. ഇത് ഓടിപ്പോണാൻ എങ്ങോട്ടാ. ബാക്കി എല്ലാം നാരൻ ചെമ്മീനും മുട്ട ചെമ്മീനുമാണ് നമുക്കെല്ലാം കിട്ടിയേക്കണം കേട്ടോ. അടിപൊളി. നമുക്കൊരു ചീൻചട്ടി നിറയെ ചെമ്മീൻ, കാരയുണ്ട്, പിന്നെ മുട്ട ചെമ്മീൻ, പിന്നെ ചെറുതുങ്ങളും ഉണ്ട് കേട്ടോ. കൂടാതെ കുറച്ച് നമ്മുടെ പുഴ മീൻ, കണ്ടത്തിലൊക്കെ ഉണ്ടാകുന്ന സാധാരണ മീനുകൾ. നമ്മുടെ ചെമ്മീനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അതിൻ്റെ സാധനങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. ലാസ്റ്റ് അടുത്തത് കിട്ടിയിട്ടുണ്ട്. ഇത് ചെമ്മീൻ കറിയാണ്. ബാക്കിയുള്ള മീനുകളെല്ലാം നമ്മളിത് ചെയ്യാനായിട്ട് തുടങ്ങുന്നുള്ളൂ കേട്ടോ.